ഞാനൊരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഇന്ന് ഞാൻ കോളേജിൽ പോയിട്ടില്ല. ഇന്ന് കോളേജിൽ പോയിട്ടില്ല എന്നല്ല, ഇന്ന് കോളേജില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ആവുന്ന് വെറുതെ വീട്ടിലിരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, ഇവിടെ ഇഷ്ടംപോലെ ക്ലീൻ ആക്കാനുണ്ട്, ഫസ്റ്റ് ഇതിൽ നിന്ന് തന്നെ തുടങ്ങിക്കോ പറഞ്ഞിട്ട് തന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് വാട്ട് ഈസ് ഇൻ അവർ ഫ്രിഡ്ജ് ചെയ്യാമെന്ന്, അതായത് നമ്മുടെ ഫ്രിഡ്ജിൽ എന്തൊക്കെയുണ്ടെന്ന് റാൻഡമായിട്ട് എടുക്കാമെന്ന്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഉമ്മാനോട് പറഞ്ഞിട്ടൊന്നുമില്ല, മറ്റേ ഉമ്മാനോട് പറയുമ്പോൾ ഉമ്മ ഫുൾ ക്ലീൻ ആക്കിയിടും. അപ്പോൾ ഇന്ന് നമുക്ക് പെട്ടെന്നുള്ള, അതായത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പെട്ടെന്ന് വെച്ചിട്ട് ഒരു വീഡിയോ എടുക്കുക, ഫ്രിഡ്ജിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഫ്രിഡ്ജ്. ഇനി നമുക്ക് നോക്കാം വാട്ട് ഈസ് ഇൻ അവർ ഫ്രിഡ്ജ്. ഓക്കെ, ഫസ്റ്റ് നമുക്ക് താഴെ നോക്കാം. ഇപ്പം തന്നെ അതാ ഞാൻ എടുക്കാൻ പോകുമ്പോൾ തന്നെ അമ്മ ഫ്രിഡ്ജിൻ്റെ കോലം കണ്ടാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ആക്കില്ല. നമ്മൾ ഫ്രിഡ്ജിൽ എന്തൊക്കെയുണ്ട് എന്നാണ് നോക്കാൻ പോണത്. അവസ്ഥ സത്യം പറഞ്ഞാൽ തീരെ ക്ലീൻ ആക്കിയിട്ടില്ല. ക്ലീൻ ആക്കിയിട്ട് ഇപ്പോൾ കുറേ ആയിക്കണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ക്ലീൻ ആക്കണതിൻ്റെ മുന്നേ തന്നെ എന്തായാലും ഈ ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇതാ ഫസ്റ്റ് കാണിക്കാൻ പോണത് ഇത് ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ പഴമുണ്ട്, പിന്നെ ഇത് ബദാമാണ്, പിന്നെ താറാവ് മുട്ട ഉണ്ട്, പിന്നെ അത് ഇൻസുലിനാണ്, ഇത് നമ്മളെ കാനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഇത് മിനിയാന്നത്തെ കറിയാണ്. പിന്നെ സ്വാഭാവികം എല്ലായിടത്തും ഉണ്ടാവുന്ന പോലെ ഒരു കഷ്ണം ഉരുളങ്കിഴങ്ങും തേങ്ങയും, പിന്നെ ഇത് മല്ലിയിലയാണ് കേട്ടോ, മല്ലിയില പൊതിഞ്ഞ് വെച്ചതാണ്. പിന്നെ അടുത്തതിലേക്ക് വന്നാൽ ഇതെന്താ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇഞ്ചി, പിന്നെ ഇത് മിനിയാന്നത്തെ ചോറ്, പിന്നെ ഇത് ലിച്ചി. പിന്നെ അടുത്ത ഡ്രോയർക്ക് വന്നാൽ തക്കാളി, പച്ചമുളക്, പപ്പായ. പിന്നെ നെക്സ്റ്റ് വൺ ഈ ഡ്രോയറാണ്. ഈ ഡ്രോയറിൽ ഫ്രൂട്ട്സ് ആണുള്ളത്. ഇത് ചെറുനാരങ്ങ, ഇത് ബത്തക്ക, പിന്നെ ഓറഞ്ച്, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ മുന്തിരി ഉണ്ട്. പിന്നെ നമ്മൾ ഇവിടേക്ക് വന്നാൽ ഇത് തൈര്, 2 കുപ്പി അച്ചാർ, ജാം, മാങ്ങ, പിന്നെ ഒരു സോസ് ഉണ്ട്, പിന്നെ മുട്ട. പിന്നെ വരുന്നത് ഇത് നമ്മളെ ബേക്കിംഗ് സാധനങ്ങളാണ്, അതായത് വാനില എസൻസ്, ഫുഡ് കളേഴ്സ്, അതുപോലെ നമ്മളെ ഷുഗർ ബോൾസ്. പിന്നെ ഇത് മയോണൈസാണ്. പിന്നെ വരുന്നത് ഇതെന്താണെന്നറിയോ, ഇത് ഫഹദ് എന്തോ ഒരു സിറ ഉണ്ടാക്കിയതാണ്. എന്താണെന്ന് എനിക്കും അറിയില്ല, എന്തോ ഒരു സിറ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കിയത് ഈ അലോവേര വെച്ചിട്ട്. പിന്നെ ഇത് ഈസ്റ്റ്. പിന്നെ ഇതാ 2 ഉണക്ക നാരങ്ങ ഉണ്ട്, എല്ലാ ഫ്രിഡ്ജിലും കാണുന്ന പോലെ. പിന്നെ സാധാ നോർമൽ നാരങ്ങ ഉണ്ട്. ഇത് കണ്ടില്ല. ഇനി നമുക്ക് ഫ്രീസറിലോട്ട് പോവാം. ഫ്രീസർ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും കാണിച്ചു തരാം. ഫസ്റ്റ് എല്ലാവരും വീട്ടിലുണ്ടാവുന്ന പോലെ ഒരു കപ്പ് വെള്ളമുണ്ട്, പിന്നെ ഐസ് ക്യൂബ്സ് ഉണ്ട്, പിന്നെ ഇത് എന്താ വെച്ചാൽ കിട്ടുന്നില്ല, ഇതിലെന്താണ് ഇതിൽ ചിക്കൻ ഉണ്ട്. ഇത് സംഭവം എന്താണെന്നറിയോ, ഉമ്മ ആരും കാണാതെ കൊണ്ടുവന്ന ചിക്കൻ എടുത്തേക്കും, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ അറിയാതെ ഉണ്ടാക്കി തരും. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ചിക്കൻ. പക്ഷേ ഞാൻ കണ്ടുപിടിച്ചു, മീനുണ്ട്, പിന്നെ ഇതിൽ ചിക്കൻ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന ഇതാണ് കോമഡി. ഇതിൽ നമ്മൾ നട്ട്സ് ഇട്ട് വെക്കണ ഒരു പാത്രമാണ്, പക്ഷേ നട്ട്സ് കാലി ആയിക്കണ്, അത് വേറെ. പിന്നെ ഇവിടെ ഒന്നുമില്ല. പിന്നെ ഒരു പാല് പാക്കറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ഇതെന്താണെന്നറിയോ, ഇത് ലിപ്സ്റ്റിക്കാണ്. ഹോം മെയ്ഡ് ലിപ്സ്റ്റിക്ക് ഉണ്ടാക്കിയത് ഇന്ന് ബീട്രൂട്ടൊക്കെ വെച്ചിട്ട്. പക്ഷേ ഇത് കേട് വന്നിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ യൂസ് ചെയ്യലൊന്നുമില്ല കേട്ടത്. ഇത് യൂസ് ചെയ്തിരുന്നു ഫസ്റ്റ്, ഹോം മെയ്ഡ് അല്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യലൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ. നമ്മളിതാ ഇത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് അറേഞ്ച് ചെയ്യാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.